എടപ്പോടാവേ മീൻ പിടിക്കാൻ വേണ്ടി പോവല്ലേ? ഇന്നലെ വല കൊണ്ട് വിട്ടിട്ടുണ്ടല്ലേ? വല കൊണ്ടിട്ടുണ്ട്. എല്ലാ പൊളവനും കാണുമെന്ന് നോക്കാം അല്ലേ? അപ്പോൾ താട്ട് പോവാം. ഞാനും ഫ്രണ്ട്സും കൂടെ എന്നാ പറഞ്ഞേ, രാത്രിയിൽ ഒരു വല കൊണ്ട് വിട്ടിട്ടുണ്ട് കേട്ടോ, ആറ്റിൽ. ഞങ്ങൾ അവിടെയാണ് കൊണ്ടുവിട്ടത് കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ എന്നോട് രാവിലെ അത് ഇന്നലെ രാത്രി കൊണ്ടിട്ടാണ്. അപ്പോൾ ഞങ്ങൾ തീറ്റയൊക്കെ വെച്ച് പിണ്ണാക്കൊക്കെ വെച്ചാൽ തോന്നിയിട്ടാണ് ഞങ്ങൾ രാവിലെ വല പൊക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിനകത്ത് വല്ലതും ഉണ്ടോ നോക്കാം. അവിടെ ഒരു പോത്തുണ്ട്. ഫ്രണ്ട്സേ ഉണ്ടോ? പോത്ത് കിടക്കുന്നുണ്ടോ? സൂപ്പർ സ്ഥലമല്ലേടാ, ഗ്രാമത്തിൻ്റെ എല്ലാ ശാലീന സൗന്ദര്യമുള്ള സ്ഥലമാണ് കേട്ടോ. റാഞ്ഞിരിമണ്ണ എന്ന് പറയുന്ന മനോഹരമായ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. കരിയാമാനാണോ അത്? അച്ചാനോ? അപ്പത്തിനും ഇവിടെ നമ്മളോട് ഒരു പോത്തുണ്ട്. ഇവിടെ കൊണ്ട് വിട്ടാൽ ഈ പോത്തിരി കൊള്ളെടുത്ത് കൊണ്ട് വെച്ചാൽ മതി ഇത് വല. നീ പറഞ്ഞ പോലെ എന്നാ നോക്ക്, പെട്ടെന്ന് നമുക്ക് പോകണം. ഇറങ്ങ്. ഇപ്പോൾ നമ്മുടെ വല പൊക്കാൻ വേണ്ടി പോകുന്നുണ്ട്. വല അടിച്ചോണ്ട് പോയാലും വല്ലതും ഉണ്ടോടാ? ഉണ്ടോ? മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ പരിപാടി പരീക്ഷണാർത്ഥം ഇട്ട വലയാണ് കേട്ടോ. കുറച്ച് മീനുണ്ട്. അന്നപ്പം മനസ്സിലായല്ലോ നല്ല സ്ഥലത്ത് കൊണ്ടിവിടെ മീൻ കിട്ടുമെന്ന്. ഐറ്റം കൂടെ വരുന്നുണ്ട് കേട്ടോ. പോത്ത് മേടിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് പരലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ കിട്ടിയുള്ളൂ. അപ്പോൾ നല്ല സ്ഥലത്ത് ഈ വല കൊണ്ടിടുവാണെങ്കിൽ മീൻ കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ടല്ലോ. പ്രിൻസേ കാണിച്ചേ. ഇതിനെന്നാ ചെയ്യണം? കളഞ്ഞേക്കല്ലടാ. കുഞ്ഞാണ്, നമുക്ക് എടുക്കാം. എടുത്തിട്ട് കുഞ്ഞു മീനാണ് കളഞ്ഞേരും. നമുക്കതിനെ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ ഇടുവാണ്. കാണിച്ചേ മീൻ കാണിച്ച്. പരലാണ് കിട്ടിയ കേട്ടോ. വേണേ കളഞ്ഞേരും. വെള്ളത്തിലേക്ക് തന്നെ ഇടുവാണ്. അയ്യോടാ, ജീവിക്കുന്നില്ലടാ. ജീവിച്ചോളൂ. അതിപ്പോൾ കേട്ടോ. എന്തെല്ലാം ജീവിക്കുമേ അല്ലേ? അപ്പോൾ ഞങ്ങൾ ഈ വലയാണ് കേട്ടോ. ഒരു കുടുക്കാണ് അല്ലടാ, കുടുക്കാണ്. അപ്പോൾ രാവിലെ ചിലപ്പോൾ പകൽ നല്ല ചാലി വെക്കുകയാണെങ്കിൽ മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വല. സൈഡിലെല്ലാം മീൻ കയറാനുള്ളതാണ്. നമ്മളതിനകത്ത് പിണ്ണാക്ക് വെച്ചിട്ടാണ് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മീനെ കിട്ടി കേട്ടോ. ഞങ്ങളതിനെ തിരിച്ചു വിട്ടു. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് വേറെ രീതിയിലുള്ള മീൻപിടുത്തം ഇത് ഈ വല കൊണ്ട് തന്നെ കുറച്ച് മീനെ പിടിക്കുന്നതായിരിക്കും. നമ്മൾ പരീക്ഷ അടിസ്ഥാനത്തിലിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ കാണാം. അടുത്ത പ്രാവശ്യം ധാരാളം മീനുകളായിട്ട് ഞങ്ങൾ വരുന്നുണ്ടായിരിക്കും. ഓക്കെ, ബൈ.